VATICAN voice in a program like a labre, malarious necathode and windum, swagadam chayuno. Parista with our Francis Marpa Payudes on a single prasangangal, prabodanangal. Lelida Mai, Malayali Kiparija Pertanula is Ramaman, a program ready, dam Narthikondi Rikinada. Marpa Aditagala to Paranja, Uri Prasangamana, in the Yan Ningalumai, Pangu Vakinada. Almayer Kuendiola, Episcopal Commissioner, President Marude Almayer Kuendi Vadikuna Prastana Kairude Moke, or you Samyukta Samelnatil, or you Seminaril. I've not even the Chola, Marpape Mola, Kandumutelilana, Marpapa is a nation Nalgunada Ajapalagarim, Almaya Viswasigalum, Orimich Munera and Vilika Patavarana Yana. Valia Sonesamana, they come Saktama, Yavada Paranyada. Almayra Viswasigal, Sabele Adidigalalla, Mariche, Ada Averuda Bhavana Mai the Gonda, Aver Dangale Anganakanda, Sabe Paribalikan, Kriad Magamai Adine Valarta and Vilika Patirikino Yana, Marpapa Paranyu. Upon Marpapa Strigal Dagayu Paranyu. Strigal Sabikin Alguna at Miovum, Baudigo Maya, some Pavinagalcum, Kadibugalcum, our Abinanike Paranam and the Marpapa Paranum. Avis a nation, the Muke Alpamisa the Maikalcum. Adil Pangarita Pernidical Elam, Marpapa Nani Ode Ortum, Vivide Rajingalil Ninum, Ningalibade, Tirikinother, Sabail Ajabalagaru Deim, Almaira Viswasical Deim. Kutu Teravaditam, Pradibalipikina Dinana, Yen, Marpapa Paranu Ningalde Sir Shagatil, Urimich Munotuboga and Ulla, Uri Vilie Kuricha, Paranirikinada Sinadality Uda Vishala Maya Talatil, Ningali Vishay and Gramigari Chirikino, Yen, the Garden of Dilim, Marpapa Samdripti Pragadipichum Sabeke Devam Suji Pikina Pada. Krithyamai Paranyal, Marpapa Paregian, Kutayime Udeim, Urimichula Yatra Udeim, Kuddel Tishnovum Murto Maya, Nibabatin Dedum, Anna, and the Marpapa Paregian, Sabeke, Devam Suji Pikina Pata, and Dana, other Kutayime Udeana, other Urimichula Yatrayana, Sinadana, Urimichula Yatrayana. Yan the Paregiar, the Tishno, Murto Maya, Anipavum, other Nalguna Dumana, Yan the Marpapa Paranu. Urikilum Kutimutata, Samandera Pata Galilude, Muner in the Ubechikanana, Marpapa Sabeoda, Avi Shepherd another, Debo Madanian, Avi Shepherd another, Almiril Ninum, Purogiderum, Purogideril Ninum, Viswasigalil Ninum, Samarpiderum, Verdirica Perdana. Seriella Satharna Janangal de Viswasatil Ninum Chila Varenia Vargatinde Bautiga Viswasam Verdirica Pudiga Naladala Angne a Roman Guru Portes Abia Kanagi Matranmar Pirogidaril Ninum Iva Janangal Praia Maya Beril Ninum Dembadi Marin Gudumangalum Samugangal de Jivatil Ninum Charismatic Prasthanangal Idavalil Ninum Where did he keep a guy another honor? Inate Kalat in the Eto Vinashagaramaya, Perlobenamenda, Marpapa, Paregiondai, the Lam Tirita Padendadano, Yanadana, Suji Pikinother. Rashaganaya Christuville, Namada Vidavaya, the Ibatin, the Kairuna Yula Snegam, Prakabikina, Ade, the Outia the Lake in Aikina, Admavinde Visutil. Yadarta Janadei, Jibikanula, Vadil, Sabekinium, Valeria Munara and Unda, and the Marpapa Paregian, Paul Poino the Polapoyal, Poria Yanan, Rachaganaya, Christuvil, Muno to Pogan, Namada Pidava, the Ibatin, the Kaidunayola, Snegam Prakabikina, Ade, the Utia the Lake in Aikina, Admavinde, Visutil, Valeran, Yadarta Janadei, Jibikanula, Vadil, Elam. Namakinium, Ere, Valranunda, and Marpapa Parayan, the Syrian. Our son at the Kadicha Pada, Nernaigamana
ദൗത്യത്തിൽ യോജിപ്പിക്കപ്പെട്ട ഒരു ജനതയാകണം. ദൗത്യത്തിൽ യോജിപ്പിക്കപ്പെട്ട ഒരു ജനത, അതാണ് ക്രിസ്ത്യാനികൾ എല്ലാവരും. ഈ അവബോധമാണ് നാം എപ്പോഴും കാത്ത് സൂക്ഷിക്കേണ്ടത്. ജനതകളുടെ പ്രകാശം എന്ന നമ്മുടെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രധാനപ്പെട്ട രേഖയിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ അതിൻ്റെ 8-ാം നമ്പറിലും 12-ാം നമ്പറിലും നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ വിശ്വസ്തരായ വിശുദ്ധ ജനമാണ് സഭ. ഒന്നുകൂടെ പറയുന്ന ഇത് പ്രധാനപ്പെട്ട ഒരു നിർവചനമാണ്, ദൈവത്തിൻ്റെ വിശ്വസ്തരായ വിശുദ്ധ ജനമാണ് സഭ. സഭ ജനകീയമോ ശ്രേഷ്ഠ വിഭാഗമോ അല്ല, മറിച്ച് ദൈവത്തിൻ്റെ വിശ്വസ്തരായ വിശുദ്ധ ജനമാണ്. സിദ്ധാന്തങ്ങളിലൂടെ നമുക്ക് ഇത് പഠിക്കാൻ കഴിയുകയില്ല, പറയുകയാണ്. ജീവിക്കുന്ന അനുഭവങ്ങളിലൂടെ മാത്രമേ നമുക്കിത് പഠിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ മാത്രമേ കഴിയുന്നത്ര നന്നായി വിശദീകരിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനും കഴിയൂ. എന്നാൽ നാം അതിൽ ജീവിച്ചില്ലെങ്കിൽ നമുക്കത് വിശദീകരിക്കാൻ കഴിയില്ല. അപ്പോൾ മാത്രമേ ദൗത്യത്തിൽ യോജിപ്പിക്കപ്പെട്ട ജനതയായി തീരുകയുള്ളൂ നാം. സിനഡാലിറ്റിയുടെ ഉത്ഭവവും അതിൻ്റെ ആത്യന്തിക ലക്ഷ്യവും ദൗത്യത്തിലാണ് എന്ന് പരിശുദ്ധ പിതാവ് പറയുകയാണ്. ഇപ്പോഴത്തെ പ്രധാന ചർച്ചാവിഷയം സിനഡാലിറ്റിയാണല്ലോ. മാർപ്പാപ്പ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണിത്. ഈശോ അപ്പസ്തലന്മാരെ അയച്ചു, ഭൂതങ്ങൾ അവരിൽ നിന്ന് ഓടിപ്പോയി എന്നതിൽ സന്തുഷ്ടരായി അവർ മടങ്ങിയെത്തി. ആദിമകാലത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ആ ദൗത്യമായിരുന്നു സഭയെന്ന ബോധം കൊണ്ടുവന്നത്. ദൗത്യത്തെക്കുറിച്ചുള്ള പങ്കുവയ്ക്കൽ അജപാലകരും അൽമായരെയും അടുപ്പിക്കുന്നു. അത് യോജിച്ച ലക്ഷ്യം രൂപപ്പെടുത്തുകയും വ്യത്യസ്ത കൃപാവരങ്ങളുടെ പൂരകങ്ങളാവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരുമിച്ച് മുന്നോട്ടു പോകാനുള്ള എല്ലാ ആഗ്രഹങ്ങളെയും ഉണർത്തുകയും ചെയ്യുന്നു. ഈശോയിൽ തന്നെ ഇത് ചിത്രീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. തുടക്കം മുതൽ തന്നെ അവൻ ഒരു കൂട്ടം ശിഷ്യന്മാരുടെയും സ്ത്രീ പുരുഷന്മാരുടെയും ഒപ്പമായിരുന്നു പരസ്യ ശുശ്രൂഷ നടത്തിയിരുന്നത്. ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 1-3 വാക്യങ്ങൾ നമ്മൾ പ്രത്യേകം വായിച്ചാൽ ഒരു രത്ന ചുരുക്കം അവിടെ കാണാൻ സാധിക്കും. ഒരിക്കലും ഒറ്റയ്ക്കായിരുന്നില്ല ഈശോ പ്രസംഗിച്ചത്. ദൈവരാജ്യം പ്രസംഗിക്കുവാനായി അവൻ 12 ശിഷ്യന്മാരെ അയച്ചപ്പോൾ അവൻ അവരെ 2 പേർ വീതമാണ് അയച്ചത്. നമ്മൾ വായിക്കുന്നു, സാധാരണക്കാരും വിവാഹിതരും ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകർക്കൊപ്പം സുവിശേഷ പ്രഘോഷണം നടത്തിയിരുന്ന വിശുദ്ധ പൗലോസിലും, പൗലോസിലിക അങ്ങനെയായിരുന്നു, നമുക്ക് ഇതേ കാര്യം കാണാവുന്നതാണ്. തനിച്ച് ആയിരുന്നില്ല, ഒറ്റയ്ക്കായിരുന്നില്ല. സഭാചരിത്രത്തിൽ മഹത്തായ നവീകരണത്തിൻ്റെയും മിഷണറി പ്രവർത്തനങ്ങളുടെയും കാലഘട്ടത്തിലും ഇതുതന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എന്നും ഒന്നിച്ചു നിന്നാണ് പ്രേക്ഷിത പ്രവർത്തനം സുവിശേഷം അറിയിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. വൈദികരും വിശ്വാസികളും ഒരുമിച്ചായിരുന്നു, ഒറ്റപ്പെട്ടായിരുന്നില്ല അവർ പ്രവർത്തിച്ചിരുന്നത്. ദൈവജനത്തോട് സുവിശേഷം അറിയിച്ചത് അവർ ഒരു ജനതയായിട്ടായിരുന്നു. ഇതാണ് ഇന്ന് നമുക്ക് ആവശ്യം. കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് ഇതാണ്. കൂട്ടുത്തരവാദിത്വം നിറവേറ്റുന്നതിൽ ഒഴിച്ചുകൂടാനാകാത്ത കാര്യമായ അൽമായരെ പരിശീലിപ്പിക്കുക എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് കാണുമെന്ന് ഞാൻ കരുതുന്നു. അവരതിനെപ്പറ്റിയുള്ളൊരു പഠന സെമിനാറിനാണ് വന്നത് എന്ന് മാർപ്പാപ്പ വിശ്വസി ചിന്തിക്കുകയാണ്. ഇത്തരം പരിശീലനങ്ങൾ സിദ്ധാന്തങ്ങളിലേക്കല്ലാതെ, മാർപ്പാപ്പ പറയുകയാണ്, പരിശീലനങ്ങൾ ദൗത്യത്തിലേക്ക് നയിക്കപ്പെടുന്നതാകണമെന്ന് ഞാനിവിടെ ഊന്നിപ്പറയാൻ ആഗ്രഹിക്കുന്നു. കുറേ ഭൗതികമായ അറിവ് നൽകുന്നതിനപ്പുറം ദൗത്യത്തിലേക്ക് അവരെ നയിക്കണം, അല്ലെങ്കിൽ അവർ പ്രത്യയശാസ്ത്രത്തിലേക്ക് വീഴും എന്ന് മാർപ്പാപ്പ പറയുകയാണ്. പലപ്പോഴും നമ്മുടെ പ്രസ്ഥാനങ്ങളിലൊക്കെ സംഭവിക്കുന്ന ഒരു അപകടമാണിത്. അതൊരു ഭീകര വിപത്തായിരിക്കും, മാർപ്പാപ്പ പറയുകയാണ്. സഭയിൽ പ്രത്യയശാസ്ത്രം പ്ലേഗ് പോലെയാണ് എന്ന് മാർപ്പാപ്പ പറയുന്നു. വസന്ത പോലെയാണ്. ഇതൊഴിവാക്കാൻ രൂപീകരണം ദൗത്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാകണം, ദൗത്യത്തിലേക്ക് നയിക്കുന്നതാകണം. അല്ലാതെ അക്കാദമികമോ
സൈദ്ധാന്തിക ആശയങ്ങളിൽ പരിമിതപ്പെടുത്തിയിരിക്കുന്നതോ ആകരുത്, എന്നാൽ പ്രായോഗികമാകണം. മാർപ്പാപ്പ പറയുകയാണ്, പ്രബോധനങ്ങൾ ശ്രവിക്കുന്നതിലൂടെ ഉണ്ടാകുന്നതും ദൈവവചനത്തിൻ്റെ ദൈവവചനത്തിലൂടെയും ആരാധന ക്രമങ്ങളിലൂടെയും പരിപോഷിപ്പിക്കപ്പെടുന്നതും വ്യക്തികളും സമൂഹങ്ങളും എന്ന നിലയിൽ ജനങ്ങളെ വിവേചനത്തിൽ വളരാൻ സഹായിക്കുന്നതും എത്ര ലളിതമാണെങ്കിലും മറ്റുള്ളവരുമായി അടുപ്പത്തിലേക്ക് നയിച്ചേക്കാവുന്ന അപ്പസ്തോലികമായതും വിവിധ സാക്ഷ്യങ്ങളുമായി തുടക്കം മുതൽ വ്യാപരിക്കുന്നതുമായിരിക്കണം എന്നാണ് മാർപ്പാപ്പ ഇതേക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അൽമായരുടെ അപ്പസ്തോലേറ്റ് പ്രാഥമികമായും സാക്ഷ്യങ്ങളുടേതാണ് എന്ന് മാർപ്പാ പറയുകയാണ്. ഒരാളുടെ സ്വന്തം അനുഭവങ്ങളുടെയും ചരിത്രത്തിൻ്റെയും സാക്ഷ്യം, പ്രാർത്ഥനയുടെ സാക്ഷ്യം, ദരിദ്രരെ സഹായിക്കുന്നതിൻ്റെ സാക്ഷ്യം, അവഗണിക്കപ്പെട്ടവരോടും ദരിദ്രരോടുമുള്ള അടുപ്പത്തിൽ നിന്നുള്ള സാക്ഷ്യം, ഒപ്പം എല്ലാത്തിനുമുപരിയായി കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സ്വീകരണത്തിൻ്റെ സാക്ഷ്യം, ദൗത്യത്തിനായുള്ള ശരിയായ പരിശീലനം, ഇതാണ് എന്നാണ് മാർപ്പാപ്പ പറയുന്നത്. സാക്ഷ്യമാണ് പ്രധാനം. മറ്റുള്ളവരിലേക്ക് പോകുക, പ്രായോഗിക തലത്തിൽ നിന്ന് പഠിക്കുക, അതേസമയം ആത്മീയ വളർച്ചയുടെ ഫലപ്രദമായ മാർഗവും ഇതാണ് എന്ന് പാപ്പ പറയുകയാണ്. ഒരു മിഷനറി സഭയെക്കുറിച്ച് ഞാൻ സ്വപ്നം കാണുന്നുണ്ടെന്ന് ഞാൻ ആദ്യം മുതൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. പാപ്പ എഴുതിയ ആദ്യത്തെ അപ്പസ്തോലിക ലേഖനം സുവിശേഷത്തിൻ്റെ ആനന്ദം 27-32 നമ്പറുകളിൽ അത് വ്യക്തമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു മിഷനറി സഭയെക്കുറിച്ച് ഞാൻ സ്വപ്നം കാണാറുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. വെളിപാട് പുസ്തകത്തിൽ നിന്നുള്ള ഒരു ചിത്രം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്നു എന്ന് മാർപ്പാപ്പ പറഞ്ഞു. ഇതാ ഞാൻ വാതിക്കൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. വെളിപാടിൻ്റെ പുസ്തകം 3:20 വളരെ പ്രസിദ്ധമായ വചനമാണ്. ഇപ്പോൾ ദേവാലയത്തിൽ നടക്കുന്ന നാടകം എന്തെന്ന് പറഞ്ഞാൽ കർത്താവ് കഥകിൽ മുട്ടിക്കൊണ്ടേയിരിക്കുന്നു. അർപ്പാപ്പ പറയുകയാണ്, നമ്മൾ അവനെ പുറത്താക്കുന്നു ഹൃദയത്തിനുള്ളിൽ നിന്നാണെന്ന് മാത്രം, നമ്മളവനെ ഹൃദയത്തിനുള്ളിൽ നിന്ന് പുറത്താക്കുകയാണ്. പലപ്പോഴും നാം കർത്താവിനെ പുറത്തു പോകാൻ അനുവദിക്കാത്ത, തടവിലാക്കുന്ന, സ്വന്തമാക്കുന്ന സഭയാകുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം ഇൻവേർട്ട് കോമ്മസ്, തനിക്ക് ഇഷ്ടം തൻ്റേത് മാത്രമാക്കി തീർക്കുന്ന. എന്നാൽ കർത്താവ് വന്നത് ഒരു ദൗത്യത്തിനും നമ്മളെ മിഷണറിമാരാക്കുവാനുമാണ്. മാർപ്പാപ്പ ശക്തമായി പറയുന്നത് ഇതാണ്, നമ്മളെ ഒരു ദൗത്യത്തിനായി അവിടുന്ന് അയക്കാൻ വന്നു, അവിടുന്ന് നമ്മളെ മിഷണറിമാരാക്കാൻ വന്നു, പ്രേക്ഷിതരാക്കാൻ വന്നു. ഇത് നമ്മുടെ അടിസ്ഥാനപരമായ സ്വഭാവമാകണം. സഭയിൽ അൽമായരുടെ കൂട്ടുത്തരവാദിത്തെക്കുറിച്ചുള്ള വിഷയത്തെ ഈ കാഴ്ചപ്പാടിൽ വേണം ശരിയായി സമീപിക്കാൻ എന്ന് മാർപ്പാപ്പ പറയുകയാണ്. അൽമായരുടെ പങ്ക് വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യം ദൈവശാസ്ത്രപരമായ നവീകരണത്തിൻ്റെയോ വൈദികരുടെ കുറവ് നിമിത്തമോ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ അവഗണന നികത്താനോ ഉള്ള വളരെ ചെറിയ ആഗ്രഹങ്ങൾ കൊണ്ട് മാത്രമാകരുത്. കൂട്ടുത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നത് ഇതുകൊണ്ട് മാത്രമായിരിക്കരുത് എന്ന് പറയുകയാണ്. അൽമായരുടെ പങ്ക് വർദ്ധിപ്പിക്കേണ്ടതുണ്ടല്ലോ, ദൈവശാസ്ത്രപരമായ നവീകരണത്തിന് അത് ആവശ്യമാണല്ലോ, വൈദികരുടെ കുറവ് നികത്താനും വേണമല്ലോ, കഴിഞ്ഞ കാലമുണ്ടായ അവഗണന അവരെ അവഗണിച്ചത് നികത്തണമല്ലോ എന്നുള്ള ചിന്തയോടുകൂടി ആയിരിക്കരുത് എന്ന് മാർപ്പാപ്പ പറയുകയാണ്. മറിച്ച് സഭയുടെ ശരിയായ കാഴ്ചപ്പാടിനെ അടിസ്ഥാനമാക്കിയുള്ളതാകണം, സഭയുടെ ശരിയായ കാഴ്ചപ്പാടിൽ അധിഷ്ഠിതമായിരിക്കണം. ദൈവജനമായ സഭയിൽ അൽമായരും അഭിഷേകം ചെയ്യപ്പെട്ടവരും പൂർണ്ണമായും പങ്കാളികളാകണം, അതാണ്. അപ്പോൾ അഭിഷിക്തരായ ശുശ്രൂഷകർ യജമാനന്മാരല്ല, അവർ ദാസരാണ്, ഇടയന്മാരാണ്, അവർ യജമാനന്മാരല്ല. മാർപ്പാപ്പ പറയുകയാണ്, അങ്ങനെ ഒരു മനോഭാവം വളർന്നു വന്നിരിക്കുന്നത് തിരുത്താൻ സമയമായി. ക്രിസ്തുവിനോടുള്ള അംഗത്വത്തിൽ ഏകീകരിക്കപ്പെട്ട് അവനോടും നമ്മുടെ സഹോദരി സഹോദരങ്ങളോടും ഒപ്പമുള്ള അമാനുഷിക കൂട്ടായ്മ എല്ലാമായിരുന്ന ആദ്യ നൂറ്റാണ്ടിലെ സഭയിലേതുപോലെ
അഭിവാജ്യ സഭാശാസ്ത്രം വീണ്ടെടുക്കുക എന്നതാണ് ഇന്ന് ആവശ്യമായിരിക്കുന്നത്. മാർപ്പാപ്പ പറയുകയാണ്, ആദിമസഭയുടെ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ അടിസ്ഥാനപരമായി ഓരോ വിഭാഗത്തിനും നൽകിയിട്ടുള്ള അധികാരം അടിസ്ഥാനമാക്കിയുള്ള സ്ഥാനവും തരംതിരിക്കലും നടത്തുന്ന സാമൂഹ്യ ശാസ്ത്ര ദർശനം ഉപേക്ഷിക്കുക എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. വാർപ്പാപ്പ പറയുകയാണ്, വിഭജനത്തിനോ വേർതിരിവിനോ അല്ല, ഐക്യത്തിന് വേണം ഊന്നൽ നൽകേണ്ടത്. വിഭജിച്ച് കാണുകയല്ല, ഐക്യത്തിന് പ്രാധാന്യം നൽകണം. ആത്മാവിനെ പുരോഹിതനല്ലാത്ത അല്ലെങ്കിൽ മതേതരൻ എന്നതിലുപരി ജ്ഞാനസ്നാനമേറ്റ ഒരു വ്യക്തിയായി വേണം കണക്കാക്കാൻ. വിശുദ്ധ ദൈവജനത്തിലെ ഒരു അംഗമാണ്, എല്ലാ വാതിലുകളും തുറക്കുന്നത് ആ കൂദാശയാണ്, മാമോദീസയാണ്. പുതിയ നിയമത്തിൽ അൽമായൻ എന്ന വാക്ക് നമ്മൾ കാണുന്നില്ല. അർപ്പാപ്പ പറയുകയാണ്, വിശ്വാസികൾ, ശിഷ്യന്മാർ, സഹോദരങ്ങൾ, വിശുദ്ധന്മാർ തുടങ്ങി എല്ലാവർക്കും ബാധകമായ പ്രയോഗങ്ങളെ കുറിച്ച് മാത്രമാണ് നാം പുതിയ നിയമത്തിൽ കേൾക്കുന്നത്. വിശ്വാസികളായ അൽമായരും അഭിഷിക്തരായ ശുശ്രൂഷകരും ഒരുപോലെ ദൈവജനമായി ഒരുമിച്ച് യാത്ര ചെയ്യുന്ന രീതിയാണ് അവിടെയുള്ളത് എന്നും ആവശ്യമായിരിക്കുന്നതും അതാണ്. ചരിത്രഗതിയിൽ വന്ന ഈ താളം തെറ്റൽ നേരെയാക്കാൻ സമയം കടന്നിരിക്കുന്നു എന്ന ചിന്തയിലാണ് പരിശുദ്ധ പിതാവ് ഇത് പറയുന്നത്. പ്രത്യേകിച്ച് അടുത്ത കാലത്ത് സിനഡാലിറ്റിയെക്കുറിച്ചുള്ള ചർച്ചയിൽ പ്രത്യേകം ഊന്നൽ കൊടുക്കേണ്ടതായി മാർപ്പാപ്പ പറയുന്നതും ഇതുതന്നെയാണ്. ഈ ഒരു ദൈവജനം, അതാണ് സഭ, ഒരു ദൈവജനം. നാം ക്രിസ്തുവിൻ്റേതാണെന്നതാണ് അടിസ്ഥാന ഘടകം. എല്ലാവരും ആദ്യകാല രക്തസാക്ഷികളുടെ പ്രവൃത്തികൾ പരിശോധിച്ചാൽ നാം പലപ്പോഴും ലളിതമായ വിശ്വാസ പ്രഖ്യാപനം കണ്ടെത്തുന്നു. ആദ്യകാലത്തെ അവർ പറഞ്ഞിരുന്ന പ്രഖ്യാപനം, ഞാനൊരു ക്രൈസ്തവനാണ്. അവർ പറയുമായിരിക്കും, അതുകൊണ്ട് വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ ബലിയർപ്പിക്കാൻ എനിക്ക് കഴിയില്ല, ഞാനൊരു വിശ്വാസിയാണ്, ക്രൈസ്തവനാണ്. ഈ വാക്കുകളാണ്. ഉദാഹരണത്തിന് സ്മിർണായിലെ മെത്രാൻ പോളികാർപ്പ്, ജസ്റ്റിൻ, അദ്ദേഹത്തിന് അനുയായികളായ സാധാരണക്കാർ എല്ലാം സംസാരിച്ചിരുന്നത് ഈ രീതിയിലാണ്. ഈ രക്തസാക്ഷികൾ പറഞ്ഞിട്ടില്ല, ഞാനൊരു മെത്രാനാണ്, അല്ലെങ്കിൽ ഞാനൊരു അൽമായനാണ്, ഞാൻ വരുന്നത് കാത്തലിക് ആക്ഷനിൽ നിന്നാണ്, ഒരു സംഘടനയാണ്, യൂറോപ്പിലൊക്കെയുള്ള ഒരു സംഘടനയാണ് കാത്തലിക് ആക്ഷൻ. ഞാൻ വരുന്നത് മരിയൻ കോൺഗ്രിഗേഷനിൽ നിന്നാണ്, ഒരു സംഘടനയാണ് വേറൊന്ന്. ഞാൻ പോക്കുളോരേ പ്രസ്ഥാനത്തിൻ്റെ അംഗമാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ അഭിമാനം കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അവർ ഏതാണ്ട് ഒരു ഗെറ്റോ മനോഭാവത്തോടെ അവർ നടക്കാറുണ്ട്. ഇല്ല, ആദിമ ക്രിസ്ത്യാനികൾ പറഞ്ഞു, ഞാനൊരു ക്രൈസ്തവനാണ്. മതേതരത്വം വർദ്ധിച്ചു വരുന്ന ഇന്നത്തെ ലോകത്തിൽ നമ്മൾ ഓർക്കണം, ദൈവജനമായി നമ്മെ ശരിക്കും വേർതിരിക്കുന്നത് ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസമാണ്. മതേതരത്വം ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് നമ്മുടെ ഐഡൻറ്റിറ്റി. അല്ലാതെ അതിൽ തന്നെ പരിഗണിക്കപ്പെടുന്ന ജീവിതാവസ്ഥ കൊണ്ടല്ല നമ്മൾ പരിഗണിക്കപ്പെടേണ്ടത്. നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചവരാണ്, നമ്മൾ ഈശോയുടെ ശിഷ്യന്മാരാണ്, മറ്റെല്ലാത്തിനും രണ്ടാം സ്ഥാനമേയുള്ളൂ എന്ന് പാപ്പ പറയുകയാണ്. എന്നാൽ പിതാവേ, ഇപ്പം ആരെങ്കിലും ചോദിച്ചേക്കാം, പിതാവേ പുരോഹിതനായിരിക്കുന്നത് കേമമല്ലേ? മാർപ്പാപ്പ പറയും, അല്ല, അതിനും രണ്ടാം സ്ഥാനമേ ഉള്ളൂ. മെത്രാൻ്റെ കാര്യത്തിൽ എന്ത് പറയുന്നു എന്ന് ചോദിച്ചേക്കാം. മാർപ്പാപ്പ പറയും, അതെ, അതും രണ്ടാമതാണ്. ക്രിസ്ത്യാനിയായിരിക്കുക എന്നതാണ് പ്രധാനം. മാമോദീസ സ്വീകരിച്ച അടിസ്ഥാനത്തിലാണ് ഏറ്റവും പ്രധാനം. ഈ ഒരു അവബോധം ഇന്ന് സഭയിൽ വളരുക എന്നതാണ് ഏറ്റവും ആവശ്യമായിരിക്കുന്ന കാര്യം. ഒരു കർദ്ദിനാളായാലോ അതിന് രണ്ടാം സ്ഥാനത്താണ്. മാർപ്പാപ്പ പറയുകയാണ്, ആവർത്തിച്ചിങ്ങനെ ആവർത്തി പറയുകയാണ്, ക്രിസ്തുവിൽ നാം പൊതുവായിരിക്കുന്നത് നമ്മൾ എല്ലാവരെയും സഹോദരി സഹോദരന്മാരാക്കുന്നു. അതാണ് പ്രധാനം. ക്രിസ്തുവിൽ മാമോദീസ നമ്മെ എല്ലാവരെയും സഹോദരി സഹോദരന്മാരാക്കുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നത് പോലെ ദൈവിക സമ്മതത്താൽ അൽമായർ ക്രിസ്തുവിനെ അവരുടെ സഹോദരനാക്കി.
ദൈവത്തിൻ്റെ കുടുംബത്തിൻ്റെ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന അജപാലകരുടെ ഓഫീസിലെ വിശുദ്ധ ശുശ്രൂഷക്കാരെയും അവർ സഹോദരരാക്കി. ജനതകളുടെ പ്രകാശം 32 പറയുന്നുണ്ട്, ക്രിസ്തുവുമായി സഹോദരി സഹോദരങ്ങൾ, വൈദികരുമായി സഹോദരി സഹോദരന്മാരും എല്ലാവരുമായും സാഹോദര്യമാണ് വളർത്തിയെടുക്കേണ്ടത്. ഒരു സുപ്പീരിയോറിറ്റി ഭാവമല്ല. സഭയുടെ ഏകീകൃത കാഴ്ചപ്പാടിൽ നാം ഒന്നാമതായി സ്നാനമേറ്റ ക്രൈസ്തവരാണ്. അൽമായർ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ വിശ്വസ്ത ജനവുമാണ്. അതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. അൽമായർ പ്രധാനമായും ദിവസവും അവർ മുഴുകിയിരിക്കുന്ന മതേതര യാഥാർത്ഥ്യങ്ങൾക്ക് നടുവിൽ അവരുടെ ദൗത്യം നിർവഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. സഭയുടെ ജീവിതത്തിലേക്ക് സംഭാവന ചെയ്യാനുള്ള കഴിവുകളും കൃപയും മികവും അവർക്കില്ലെന്ന് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നില്ല. ആരാധനാ ശുശ്രൂഷയിലും മതബോധനത്തിലും വിശ്വാസത്തിലും ഭരണനിർവഹണത്തിൻ്റെ ഘടനയിൽ വസ്തുവകൾ കൈകാര്യം ചെയ്യുന്നതിൽ, അജപാലക ശുശ്രൂഷയ്ക്ക് പദ്ധതികളുടെ ആസൂത്രണത്തിലും നടപ്പാക്കുന്നതിലും എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് പങ്കുവഹിക്കാനുണ്ട് എന്ന് പരിശുദ്ധ പിതാവ് പറയുകയാണ്. അതുകൊണ്ട് മാർപ്പാപ്പ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, അൽമായരുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ വൈദികർക്ക് സെമിനാരി പരിശീലന കാലത്ത് തന്നെ അവസരമുണ്ടാകണം. ആ ഒരു അവബോധം ഇപ്പോൾ കൊടുക്കണമെന്ന് മാർപ്പാപ്പ പറയുകയാണ്. അങ്ങനെ കൂട്ടായ്മ അസ്വാഭാവികവും യാദൃശ്ചികവുമായ ഒന്നാകാതെ ജീവിതാനുഭവം എന്ന നിലയിൽ അവരുടെ പ്രവർത്തനങ്ങളിൽ സ്വാഭാവികമായ ഒന്നായി വരണം. ഒരിടയൻ എന്ന നിലയിലെ മോശമായ കാര്യങ്ങളിലൊന്ന് അവൻ വന്ന വഴിയിലെ ആളുകളെ മറക്കുക എന്നതാണ്. മാർപ്പാപ്പ പറയുന്നു, ഒരു ഓർമ്മക്കുറിപ്പ് ഉണ്ടാകുക എന്നത്, ഓർക്കുക എന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ ആവർത്തിക്കുന്ന വാക്ക് ഉപയോഗിച്ച് നമുക്ക് അവനെ അഭിസംബോധന ചെയ്യാൻ കഴിയും. എവിടേക്കാണ് നിങ്ങളെ കൊണ്ടുപോയതെന്ന് ഓർക്കുക. നിങ്ങളുണ്ടായിരുന്ന ആട്ടിൻകൂട്ടത്തിൽ നിന്ന് തിരികെ നൽകാനും സേവിക്കാനും വേണ്ടി എടുത്തതാണ് നിങ്ങൾ എന്ന് ഓർക്കുക. നിങ്ങളുടെ വേരുകൾ ഓർക്കുക. തിമോത്തിക്ക് എഴുതിയ 2 1 അധ്യായത്തിൽ ഇക്കാര്യം പൗലോസ് ലീഗ തിമോത്തിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാർപ്പാപ്പ തൻ്റെ ഈ പ്രസംഗത്തിൽ പറയുകയായിരുന്നു. സ്ത്രീകൾക്കും അതുപോലെ തന്നെ വലിയ പങ്ക് വഹിക്കാനുണ്ട്. അടുത്ത കാലത്ത് മാർപ്പാപ്പ റോമൻ കൂരിയായിലെ പ്രധാനപ്പെട്ട റോളുകളിൽ സ്ത്രീകളെ നിയമിച്ചതിൻ്റെ പിന്നിൽ ഇതുണ്ട്. അൽമയരെ കൂടുതലായി കൂരിയായിൽ നിർമ്മിച്ചതിലും ഇതുണ്ട്. നമ്മുടെ എല്ലാ പ്രവർത്തനത്തിലും ഒന്നിച്ച് മുന്നോട്ട് പോകണം എന്ന ആശയമാണ് ശക്തമായി മാർപ്പാപ്പ പറഞ്ഞ് വച്ചിരിക്കുന്നത്. അവസാനമായി മാർപ്പാപ്പ പറയുകയാണ്, പ്രിയ സ്നേഹിതരെ, ഒരാദർശം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. സഭയുടെ ഈ മനോഹരമായ ദർശനം നാം എല്ലാവരും മനസ്സിലും ഹൃദയത്തിലും സൂക്ഷിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സുവിശേഷം പ്രഘോഷിക്കുന്നതിന് എല്ലാ ശക്തികളും ഒരുമിച്ച് ഒരു ദൗത്യത്തിലേക്ക് മുന്നേറുന്നതാണ് സഭ. ജ്ഞാനസ്നാനം സ്വീകരിച്ച ക്രൈസ്തവരായ എല്ലാവരും ക്രിസ്തുവിൽ ഒരുമിപ്പിക്കുന്ന ഒരു സഭയാണ് ഉണ്ടാകേണ്ടത്. അൽമായരും പാസ്റ്റർമാരും തമ്മിലുള്ള, വൈദികരും തമ്മിലുള്ള സാഹോദര്യത്തിൽ അടയാളപ്പെട്ട ഒരു സഭയാണ് ഉണ്ടാകേണ്ടത്. അവിടെ എല്ലാവരും അജപാലന ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നു. കാരണം എല്ലാവരും അടിസ്ഥാനപരമായി ജ്ഞാനസ്നാനം സ്വീകരിച്ചവരാണ്. മാർപ്പാപ്പയുടെ ഈ വാക്കുകൾ ശക്തമാണ്. ഇന്നത്തെ സഭയിൽ രൂപം കൊള്ളേണ്ട, നടപ്പാകേണ്ട വലിയ ഒരു ദർശനത്തെക്കുറിച്ച്, ഉൾക്കാഴ്ചയെക്കുറിച്ചാണ് മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത്. വളരെ നഷ്ടപ്പെട്ടു പോയി ഒരു ആധിപത്യ പ്രവണതയോടെ സഭയിൽ വൈദികരെ മെത്രാന്മാരൊക്കെ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചാണ് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇത് നമുക്ക് ഗൗരവപൂർവ്വം ധ്യാന വിഷയമാക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വിഷയവുമായി, മാർപ്പാപ്പയുടെ പ്രസംഗവുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടെത്താൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.